ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് കിങ്സ്റ്റൻ്റെ അക്വാറ്റിക് വാട്ടർ പമ്പാണ്. 4 ഡിഫറെൻറ്റ് ഔട്ട്പുട്ട്സ് ഉള്ള കിങ്സ്റ്റൻ്റെ IQ416AP എന്ന് പറയുന്ന മോഡലാണ് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. ഇത് ഫ്രഷ് വാട്ടറിലായാലും മറൈൻ വാട്ടറിലായാലും യൂസ് ചെയ്യാൻ പറ്റും. ഇതിനെ അവർ വിളിക്കുന്നത് അതിനകത്ത് സേവിങ് ഗ്രീൻ സീരീസ് ഭാഗത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം ഇതിനകത്ത് എന്തുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു 4 ഔട്ട്പുട്ടുള്ള 4 പോയിൻറ്റ്സ് ഉള്ള ഒരു മെഷീനാണ്. അത്യാവശ്യം വലിയൊരു മെഷീനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു തൂക്കിടാനൊന്നും പറ്റില്ല. ഇവിടെ ബാക്കിലൊരു ഇതുണ്ട്, അതിൽ പക്ഷേ എനിക്കത് തൂക്കിടാൻ പറ്റുമെന്ന് സംശയമാണ്. 4 ഡിഫറെൻറ്റ് റബ്ബർ സ്റ്റാൻഡ്സ് ഉണ്ട്, താഴെ വെക്കാൻ എളുപ്പമാണ്. നേരത്തെ പറഞ്ഞ പോലെ 4 ഡിഫറെൻറ്റ് പോർട്സ് ഉണ്ട്. ഈ ഡിഫറെൻറ്റ് പോർട്സിൽ നിന്ന് നമുക്ക് പൈപ്പ് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഓക്സിജൻ, അങ്ങനെ ബേസിക്കലി ഒരു ഓക്സിജൻ ജനറേറ്ററാണ്. ഈ സൈഡിൽ നമുക്ക് ഇതിൻ്റെ പവർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു വലിയൊരു ഫീച്ചറാണ്. നമുക്ക് പവർ കൺട്രോളിംഗ് എന്ന് പറയുന്നത് കുറയ്ക്കാനും കൂട്ടാനും പറ്റുന്നത്. സാധാരണ നമ്മളൊരു സ്വിച്ചാണ് സാധാരണ കണ്ടുവരാം. ഇത് ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു കൺട്രോൾ വരുന്നത്. ഇതാണ് നമ്മുടെ മെഷീൻ. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു ഫോർ വാച്ചിങ് ദ വീഡിയോ.